ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇത് എൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചൂട്ടാട് ബീച്ചിലാണ്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ തരുന്ന ഒരു ബീച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ണൂർ വരുന്നവർ തീർച്ചയായിട്ടും ഈ ബീച്ചൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ എൻ്റെ യാത്രയിൽ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നിങ്ങൾക്കത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ നമ്മളും വെള്ളത്തിലൊക്കെ കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു. അപ്പോഴാണ് നമ്മളൊരു ഞണ്ടിൻ്റെ കുഞ്ഞിനെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഞാൻ വെറുതെ വിട്ടില്ല. നമ്മുടെ ബീച്ചിൻ്റെ ഒരു സൈഡെല്ലാം നമുക്കിങ്ങനെ നോക്കുമ്പോൾ കാണാം ഇരിക്കാനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒട്ടകത്തിൻ്റെ കുതിരേൻ്റെയൊക്കെ പുറത്ത് കയറാൻ പറ്റുന്നുണ്ട്. മണലിൽ കൂടെ ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നേരെ പോയത് കുതിരപ്പുറത്ത് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പേടിച്ചാണെങ്കിലും അതിൻ്റെ പുറത്ത്. ഇത് ശരിക്കും കടലും കായലും കൂടിച്ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരാറുണ്ട്. കുതിരപ്പുറത്ത് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവരുടെ സ്ഥലമൊക്കെ എവിടെയാണെന്നും എന്താണെന്നൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ആദ്യം കയറിയ സമയത്തെ ഒരു പേടിയൊന്നും എനിക്ക് പിന്നീട് അങ്ങ് കുറേ നടക്കുമ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ റൈഡ് ഞാൻ ആസ്വദിച്ച് തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. കുതിരപ്പുറത്തിരുന്നുകൊണ്ട് കടലിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് അതിമനോഹരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും കണ്ണൂർ വരികയാണെങ്കിൽ ഇങ്ങനെ ചൂട്ടാട് ബീച്ചിലൊക്കെ പോയൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കുറേ പൈൻ മരങ്ങളുണ്ട്. അതിന് ഇടയിലുള്ള കുറേ ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആടാൻ വേണ്ടി പോയി. അങ്ങനെ ഞാനൊരു ഊഞ്ഞാലിൽ കയറിയിരുന്നു. പക്ഷെ അത് നല്ല ഒരു കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ ആ കയർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പിരിയുന്നുണ്ട്. ചിലപ്പം ബാക്കിലോട്ട് വീഴാനും ഫ്രണ്ടിലേക്ക് വീഴാനുമായിട്ടുള്ള എല്ലാ ചാൻസുകളും ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെല്ലെയാണ് ആടിയത്. പിന്നെ ഏട്ടൻ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മൾ നടന്നു പോകുന്നത് പൈൻ കാടുകൾക്കുള്ളിലൂടെ ഉണ്ടാക്കി ഇട്ടിരിക്കുന്ന ഒരു പാതയിലൂടെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ രണ്ട് സൈഡിലുമുണ്ട്. ഐസ്ക്രീമിൻ്റെ കുട്ടികൾ എന്നാ ഉപ്പിലിട്ടത് അങ്ങനത്തെ എല്ലാ ഷോപ്പുകളുണ്ടാകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ്, കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടതുവശത്തിൻ്റെ റൈഡ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ റൈഡുകളുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമായിട്ട്. അപ്പോൾ അതിൽ അവർക്ക് ഐസ്ക്രീം ചെന്നിട്ട് എല്ലാത്തിനും പൈസ കൊടുക്കണം. അപ്പം അങ്ങനെ ചെറിയൊരു തുക എന്തായാലും കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ അവർ കുറേ റൈഡ്സുകളുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് തീരെ ആൾ കുറവായിരുന്നു. സൺഡേ ദിവസമാണ് കേട്ടോ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ആളുകളുള്ളത്. അപ്പം തിരക്കും കാര്യങ്ങളൊക്കെ ആ സമയത്തായിരിക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഐസ്ക്രീം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ ഫ്ലേവേഴ്സ് നോക്കി. അപ്പോൾ എനിക്ക് ബ്ലൂബെറി ആയിരുന്നു വേണ്ടത്. റേറ്റ് എത്ര ഏട്ടാ? ഇത് 30. പാഷൻ ഫ്രൂട്ടാ ചേട്ടായിക്കോ? ഞാനൊരു ബ്ലൂബെറി. രണ്ടെണ്ണം. അപ്പം ഇങ്ങനെയുള്ള കുറേ റൈഡുകൾ ഇവിടെയുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ റൈഡുകൾ ഉണ്ടായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ. ഇപ്രാവശ്യം ആളും തീരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമെല്ലാം കഴിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെയും നടക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അതിൻ്റെ എൻട്രൻസിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നല്ല കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ ഇവിടെ. അപ്പം ഇവിടെ ഇതിൻ്റെ എൻട്രൻസിലായിട്ട് റേറ്റും കാര്യങ്ങളും ഒക്കെ ഇതിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കിയതിന് ശേഷം നമുക്ക് ഓരോ റൈഡും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നമ്മുടെ അടുത്ത വീഡിയോ ഇതിൽ നല്ല അടിപൊളിയാക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ.